Hi guys, welcome back to my channel. Ini namanya Misho order atau mana ini kita ini tuh Misho ini ini kita kita kasih panjang orang kita kanan cerita orang. Kita kalau Misho order video kita yang parah terendah orang ini Misho itu kita kasih etin deh padina orang ini panjang orang kasih panjang orang ini kita. So anak itu kita kasih panjang orang. Anggur itu tem, orang itu orang kan itu, nama orang itu, macam macam try je, no kan, mana ini sahaja itu, sahaja ni hari ni itu, balik ke mana, balik je, cara balik je tem, oh di sini sahaja, kerak kerak kena, di sini ada kerak kena tu, nama ini cuci, ni kemudian jalan jalan video cuci no kita, ada ni ada, awas tengah hari ni ada, ini ni balik ni undo, pasi nama ini blade ni lalu ada, anak anak mana kita sahaja control aja ni, kahwin speed ni, kahwin ni, kahwin ni, leh. Si itu, kami ni, just cuma arko main di kahwin ni, ni, ini, ni, ni, kahwin ni, ni, kahwin cerai, sekarang ni kahwin cerai, orang cerai itu, orang kahwin kahwin cerai. Ni, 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 Nanang ni tidak sahaja yang dikeluarkan tu. Dah. Idaan ini dah asta. Sana itu na, ini sana negatif dia. Kalau kahana macam ni keluar, ada blade ada, ada. Kalau, saya itu pada tanah sahaja ada pun ada ni atu. Tapi itu mana untuk orang cuma beri kita. Ah, mereka itu tidak sambung kalau tak ada tidak. Ini tu, pasti ini anda review anda sambung panggilan review ke arah. Ini denda ini, anggirnya kiti sahaja kalau tak ada orang arah itu. Kami lihat sini, baru yang melalui korsan arah di dikir korsan masing nanti sahaja di dikir baru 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 orang lain macam ini blade itu macam kita ada dalam kiti leka. Ada ini itu macam pakai orang ini baru baru orang arah itu. Ini ada yang pola ni pakai ni ceri kita tu. Kau yang orang ni macam return aikan macam lekan return aikan orang time agak kain ni ada dalam samai itu. Orang itu orang ni just cakap uli orang cerai ini pola orang arahnya tidak orang orang sahaja. Ada. Ada yang pola ni kita pola ni tu. Orang ni kau kau kan ni kartil live rasa cakap kanan cakap ni. Indo orang orang arya main di itu. Orang itu orang kerana sahaja orang aneh itu orang hilang. Orang cerai orang kasihan orang murni orang ni atrakin orang lain orang arah ni tu. Ada orang hilang tu ini tu. Pasih blade ni ada murci orang dah, entah sama orang itu blade ni murci orang dah. Pasih itu balik cuti, isan orang mana kan dah boleh villa. Pani kiti ada tu perhati dah tu anara. Ada tu ada tu besi cuti beri cuti, ada. Orang naal besi cuti setiap hari ada beri cuti orang dah ada. Orang ennoti, terus orang rate beri ada. Ennoti nupati air ada naal besi cuti mana pun rate beri ada. Ini kan orang tu pillow cover beri ada, ada pillow cover orang beri ada ni ada. Nalal review orang dah, nalal orang orang dah. No, ambang kalau mana pun anggana banding itu Tony ni ada. Ini dia pun nalal ni dekian ada. Orang kita ada baru kitty da printer ke beri ada orang mana itu. Orang dinda itu ada. Orang ini ada. Awasnya nalar ni gelar under atau nalar ni gelar double cotton nak kita ambacin atau nalar ni gelar okey under. Sambo ini ada memang ni gelar kami nalar sahaja orang pun berapa pun hilang. Anggernya, pula baki nama mana kami use ini under. Anggernya persoalan ni macam, ini material ni polyester ana. Ada material ni under ni polyester ana nolah. Isteri anggernya kan dilihat ni ata. Anggernya kami ini kami cotton, anggernya kami cotton ana tu orang macam, kami orang batang kardi bi terima. Panas ini kardi bi dah wasten macam, panjang show ana. Anggernya matto pula matto bungi.
നമ്മളെ പഴം തുണി പോളിസ്റ്ററിനെ കാട്ടി കഷ്ടമുള്ള മെറ്റീരിയൽ പോലെയാണ് ഇത് വരുന്നത്. അത്രയ്ക്ക് ഒരു വട്ടം നമുക്ക് ഇങ്ങനെ വാഷ് ചെയ്ത് യൂസ് ചെയ്യാനായി കൊള്ളാം. വാഷ് ചെയ്ത് യൂസ് ചെയ്യുന്ന മൊത്തം പോളിസ്റ്റർ ഇതായിട്ട് മൊത്തം കൂടെ പൊങ്ങും കേട്ടോ. ഇവിടെ മൊത്തം ഇങ്ങനെ കുഞ്ഞൊരു കൂടെ പോലെ പൊങ്ങി എന്നിട്ട് അതേപോലെ തന്നെ നമ്മൾ ഒരു ബെഡ്ഷീറ്റ് നമുക്ക് പിഞ്ച് പോയി കേട്ടോ. പിഞ്ച് മൊത്തം ജസ്റ്റ് ഒന്ന് നമ്മളെ നമ്മൾ ജസ്റ്റ് വലിച്ചിടുമ്പോഴായാലും ജസ്റ്റ് ഒന്ന് നഖമോ എന്തെങ്കിലുമൊക്കെ തട്ടിക്കഴിഞ്ഞാൽ പോലും പിഞ്ച് മൊത്തം ഒരു ബെഡ്ഷീറ്റ് പകുതിയും പിഞ്ചിപ്പോയി കേട്ടോ. ഞാൻ ഒരാൾ കാണാൻ ഡെയിൽ ബെഡ്ഷീറ്റ് മേടിച്ചത് കാരണം ഞാൻ ഇങ്ങനെ കണ്ടിട്ട് നാണല്ലോ സെറ്റ് ചെയ്യുമ്പോൾ എന്നെ സംബന്ധിച്ച് ലാഭമല്ലെന്ന് വെച്ചാൽ ഞാൻ മേടിച്ചത്. എൻ്റെ അമ്മ പറയുന്നത് മേടിക്കേണ്ടത് ഇത് നമുക്ക് കടയിൽ പോയി കോട്ടൺ നല്ല നോക്കി മേടിക്കാമെന്ന് പറഞ്ഞു. ഞാൻ ഇല്ലമ്മ നാളെയാണ് സെറ്റ് വരുന്നത് നല്ല സാധനം നല്ല റിവ്യൂ ഉണ്ടമ്മെന്നൊക്കെ പറഞ്ഞാണ് ഞാൻ മേടിച്ചത്. മേടിച്ച അമ്മ വീട്ടിൽ വന്നപ്പോഴും കുഴപ്പമൊന്നുമില്ല, എനിക്കിഷ്ടപ്പെടാത്ത അമ്മ വീട്ടിൽ വന്ന് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടപ്പെടും. പക്ഷേ പിന്നെ പ്രിൻ്റൊക്കെ നല്ലതാണ് കേട്ടോ. പ്രിൻറ്റിൻ്റെ കാര്യം പറയാൻ നല്ല നല്ല പ്രിൻ്റാണ് എല്ലാം. പ്രിൻ്റൊക്കെ നല്ല പക്ഷേ കളർ പോകുന്നുണ്ട് കേട്ടോ. അത് പിന്നെ ഞങ്ങൾ സാധാ മേടിക്കുന്ന പിന്നെ ബെഡ്ഷീറ്റാണ് കളർ പോകുന്നത് എനിക്കറിയത്തില്ല. കളറൊക്കെ പോയിട്ടുണ്ടായിരുന്നു. 800 833 രൂപയ്ക്ക് ഇത് പക്കാ നഷ്ടമാണ് കേട്ടോ. ഭയങ്കര നഷ്ടമാണ് ഈ സാധനം എന്ന് പറയുന്നത്. ഒരിക്കലും നിങ്ങൾ മേടിക്കരുത് ഈ സാധനം. അത്രയ്ക്കും നമുക്ക് കടയിൽ കൊണ്ടുപോയ ആ പൈസയ്ക്ക് നമുക്ക് നല്ല ക്വാളിറ്റിയോടെ നല്ല ബെഡ്ഷീറ്റ് മേടിക്കാൻ പറ്റും. അല്ലാതെ നമുക്ക് ആദ്യമേ കാണുമ്പോൾ നമ്മളിപ്പോൾ നമ്മൾ കടലോടത്തൊക്കെ വിരിച്ചിടുമ്പോഴൊക്കെ എന്ത് ഭംഗിയാണെന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ ഇത് ഒന്ന് വാഷ് ചെയ്ത് കഴിയുമ്പോഴാണ് ഇതിനെ കറക്റ്റ് ഇതെന്താ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പില്ലോ കവർ നല്ല ആവശ്യത്തിന് നല്ല നീളമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല നീളമുണ്ട്, നല്ല നീളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല കളറിങ് ആണ്, നല്ല പ്രിൻ്റാണ്. മറ്റേൻ്റെ മുന്നിൻ്റെ നല്ല പ്രിൻ്റ് കേട്ടോ. എൻ്റെ നല്ല പ്രിൻ്റ് കാണുന്നത് ആ പ്രിൻ്റൊക്കെ കണ്ടിട്ടാണ് ഞാൻ മേടിച്ചത്. പക്ഷേ സംഭവം ഇങ്ങനെ ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇതാണ് എനിക്ക് പണിയിട്ട് രണ്ടാമത്തെ പ്രോഡക്റ്റ് എന്ന് വെച്ചാൽ അടുത്ത പ്രോഡക്റ്റ് എന്താന്ന് കാണിക്കുന്ന മുമ്പ് എനിക്ക് നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ആദ്യമേ എന്ന് വെച്ചാൽ ഞാൻ ആദ്യമേ എനിക്ക് മീഷോയിൽ നിന്ന് ഒരു കുർത്തി ഓർഡർ ചെയ്തു. ഞാൻ ഫസ്റ്റ് ടൈം ആയിട്ട് ഞാൻ മീഷോയിൽ നിന്ന് പ്രോഡക്റ്റ് മേടിക്കുകയാണ്. കുർത്തി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് ഭയങ്കര സിൽക്കിൻ്റെ മെറ്റീരിയലാണ്. ഒരു കുർത്തി സെറ്റാണ്, ദുപ്പട്ട ഇല്ല. അല്ലാതെ നമ്മുടെ ടോപ്പും ബ്ലൗസോ പാൻറ്റും അതേപോലെ ഒരു അംബ്രല്ല ടൈപ്പും ടോപ്പും കൂടെ ഒരു സെറ്റ്. ഞാൻ ഫോട്ടോ സൈഡിൽ കാണിച്ചു ഞാൻ കേട്ടോ. അങ്ങനെ ഞാൻ ഇഷ്ടപ്പെട്ടത് കാണാൻ ലുക്കൊക്കെ നല്ല ഇത് കോളറിൻ്റെ നെക്കൊക്കെ വന്നിട്ട് നല്ല രസമുണ്ട്. അങ്ങനെ ഞാൻ സിൽക്കിൻ്റെ മെറ്റീരിയലാണ്. റേറ്റ് വരുന്നത് 800 833 രൂപ കേട്ടോ. അങ്ങനെ ഞാൻ ആ സാധനം മേടിച്ചു ഞാൻ ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്തു എനിക്ക് സാധനം വീട്ടിൽ വന്നു കേട്ടോ. എനിക്ക് ആ സാധനം ഓർഡർ ചെയ്തിട്ട് ഭയങ്കര ഭയങ്കര ഇഷ്ടപ്പെടാം ഡ്രസ്സ് കേട്ടോ. ഞാൻ വന്നിട്ട് ഞാൻ അത് എങ്ങനെ സ്റ്റൈൽ ചെയ്യണം എങ്ങനെ എന്താ ചൂടുണ്ട് അതൊക്കെ ഞാൻ ഫുൾ പ്ലാനിങ് ആയിരുന്നു. എങ്ങനെ എനിക്ക് ഫുൾ പ്ലാനിങ് ഒക്കെ ആയിരുന്നു എനിക്ക് കേട്ടോ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട് ഫോട്ടോയിൽ കണ്ടപ്പോൾ റിവ്യൂ കൊള്ളാം. റിവ്യൂ നല്ല റിവ്യൂ എന്ന കറച്ച പ്രോജക്റ്റ് ആണ് അവർക്ക് വന്നേക്കുന്നത് കാണിച്ചത്. അങ്ങനെ സാധനം വന്നപ്പോൾ എനിക്ക് അയ്യോ സാധനം വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഇതാണ്. ഞാൻ അങ്ങനെ സാധനം ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ എന്താ പറയുക ഓർഡർ ചെയ്ത 833 രൂപയുടെ സാധനം. ആ കുറച്ച് സെറ്റ് ആ സെറ്റുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലെന്ന് പറയാൻ പറ്റില്ല. ആ കളറ് കറക്റ്റ് ആ കളറും വേറൊരു സാധനമാണ് എനിക്ക് കിട്ടിയത്. കുർത്തി സെറ്റ് തന്നെയായിരുന്നു, ആ കളറ് തന്നെയായിരുന്നു. 400 350 ആ റേറ്റിലുള്ള വേറൊരു കുർത്തി സെറ്റാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. ആ റേറ്റിന് മീഷോയിൽ വിൽക്കുന്ന വേറൊരു പ്രോഡക്റ്റാണ് എനിക്ക് കിട്ടിയത്, എൻ്റെ കയ്യിൽ കിട്ടിയത്. ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതെ. കാരണം ഞാൻ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട് അത്രയ്ക്ക് ആഗ്രഹിച്ച് ഞാൻ ആദ്യമായിട്ട് മീഷോയിൽ നിന്ന് മേടിച്ചായിരുന്നു. അത് തന്നെ അത്ര ഇതായിട്ട് പോകുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. എന്താണ് അത്, ആ കറക്റ്റ് കളേഴ്സ് കറക്റ്റ് സിൽക്കിൻ്റെയൊക്കെ ആട്ടോ, കറക്റ്റ് സിൽക്കിൻ്റെയൊക്കെയാണ് മെറ്റീരിയലൊക്കെ വന്നിട്ട്. പക്ഷേ എന്നിട്ട് നമ്മളെ സിഗരറ്റ് പാൻറ്റും അതേപോലെ ഒരു വെട്ടിൻ്റെ നോർമൽ വെട്ടിൻ്റെ പോലത്തെ ഒരു കുർത്തി അതിനകത്തൊരു നമ്മളെ ഒരു മാത്രമൊരു എന്താ പറയുക സിൽവർ കളറിൻ്റെ ലൈനിങ്ങനെ നിങ്ങളത്തിന് ഇങ്ങനെ പോയി. അങ്ങനത്തെ വേറൊരു മോഡൽ ഒരു ഉടുപ്പ് കേട്ടോ. അതിൻ്റെ ഫോട്ടോ കിട്ടുവാണെങ്കിൽ കാണിച്ചു തരാം. കാരണം ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയാൻ മൊതീഷയൊക്കെ നമ്മൾ വെച്ചിട്ട് മേടിച്ച സാധനം ഞങ്ങൾ എന്താ റിട്ടേൺ പോളിസി ഉണ്ടല്ലോ നമുക്കങ്ങനെ ഞങ്ങൾ റിട്ടേൺ കൊടുത്തു. സംഭവം റിട്ടേൺ കൊടുത്തു. എന്നിട്ട് നമ്മൾ ആ പൈസ മേടിച്ചു, റീഫണ്ട് മേടിച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ പഠിച്ചില്ല. എന്നിട്ട് ഞാൻ വേറൊരു ടോപ്പ് നമ്മൾ ഇപ്പോൾ ടിക്ടോക്കിലൊക്കെ ഉള്ള കുറേ പെൺകുട്ടികളൊക്കെ ഇട്ട് ഞാൻ കണ്ടുകൊണ്ട് ഓരോ സെറ്റ് ഒരു അംബ്രല്ലയുടെ ഒരു അംബ്രല്ലയുടെ ടോപ്പും ദുപ്പട്ടയുടെ സെറ്റ് വരുന്നത് ഒരുപാട് വരെയായിട്ട് കണ്ടോ. എനിക്ക് അങ്ങനെ അത് ആഗ്രഹിച്ച് ഞാൻ ആ ഫോട്ടോ വെച്ചൊന്ന് മീഷോ തപ്പി നോക്കി. അങ്ങനെ മീഷോ എനിക്ക് സാധനം കിട്ടി കേട്ടോ. അത് എൻ്റെ റേറ്റ് വരുന്നത് 562 രൂപ കേട്ടോ. അങ്ങനെ ഞാൻ വിളിച്ചു എന്നാൽ പിന്നെ ഇപ്പം മറ്റേ ഇപ്പം പൈസ സാധനം പോയത് എനിക്ക് എന്തായാലും വേറെ സാധനം മേടിക്കണം, വേറെ ഡ്രസ്സ് എന്തായാലും മേടിക്കണം ഒരു ഫങ്ഷൻ ഇടാൻ വേണ്ടിയിട്ട്. അത് ഞാൻ വിളിച്ചു ആ പൈസ റിട്ടേൺ വന്ന പൈസ വെച്ചിട്ട് ഞാൻ ആ ഡ്രസ്സ് കുറച്ച് ആ സെറ്റ് ഞാൻ ഓർഡർ ചെയ്തു. ആ ദുപ്പട്ടയും ആ ടോപ്പും ആയിട്ടുള്ള സെറ്റ് ഞാൻ ഓർഡർ ചെയ്തു. പിന്നെ ആദ്യം റിവ്യൂ നോക്കിയപ്പോൾ നല്ല റിവ്യൂ കുഴപ്പമില്ല, എല്ലാം നല്ലതാണ്. പിന്നെ മറ്റേ ആൾക്കാരെ കിട്ടിയ ഫോട്ടോ കണ്ടുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാം നല്ല സാധനം ആയിരിക്കും വരുന്നത് എന്നൊക്കെ. അങ്ങനെ ഞാനും ആ നല്ല സാധനം നല്ല രസമായിരിക്കും അത് അങ്ങനെയൊക്കെ കിട്ടുന്നു. അങ്ങനെ സാധനം കയ്യിലൊക്കെ കിട്ടി കേട്ടോ.
ആ സാധനം വന്നു, ആ സാധനം വന്നപ്പോഴുള്ള ഇതെന്ന് വെച്ചാൽ സാധനം എനിക്ക് കറക്റ്റ് സാധനം തന്നെ വന്നത് കേട്ടോ. ഷോളും ആ ടോപ്പും കറക്റ്റ് തന്നെ, ആ ഫോട്ടോ കണ്ട അതേ സാധനം തന്നെയാണ് എനിക്ക് കിട്ടിയത്. എന്തെന്ന് വെച്ചാൽ ഫുള്ളി പിഞ്ചിരുന്നു, മൊത്തം പിഞ്ചിട്ടായിരുന്നു എനിക്ക് വന്നത് കേട്ടോ. എന്താ നമ്മൾ കട്ട് വരത്തില്ല, ഇവിടുന്ന് ഇങ്ങനെ ഒരു കട്ട് പോലെ വരത്തില്ലേ താഴോട്ട്, ആ കട്ടിൻ്റെ അവിടെ മൊത്തവും പിഞ്ചിട്ട് തന്നെ, മൊത്തവും പിഞ്ചിരിക്കുമായിരുന്നു, മൊത്തവും പിഞ്ച്. ഞാൻ ദുപ്പട്ടയ്ക്ക് ഒന്നും വേറെ കുഴപ്പമില്ല, അത് കംപ്ലീറ്റ് പിഞ്ച്, കറക്റ്റ് റൗണ്ട് കംപ്ലീറ്റ് പിഞ്ചിട്ടായിരുന്നു. വീണ്ടും എനിക്ക് സഹായിക്കുവാണെങ്കിൽ ദേഷ്യവും സങ്കടവും എല്ലാം കൂടെ. എന്നിട്ട് ഞാൻ ആ സാധനം റിട്ടേൺ അയച്ചു, വീണ്ടും ആ സാധനം റിട്ടേൺ അയച്ചു. എന്നിട്ട് ഞാൻ പഠിക്കുന്നില്ല എന്നാൽ നമ്മൾ ഒന്നി പഴച്ച മൂന്നിലൊന്നല്ലേ, അങ്ങനെ ഒരു ഞാൻ വിളിച്ച് അങ്ങനെ ഒന്നും കൂടെ മേടിച്ച് നോക്കാം, ഡ്രസ്സ് ഒരു ഡ്രസ്സും കൂടെ മേടിച്ച് നോക്കാം. അങ്ങനെ ഞാൻ വേറെ ഡ്രസ്സ് ഓർഡർ ചെയ്തു. ഡ്രസ്സാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. നമ്മൾ എനിക്ക് ഇപ്പം മീഷോ ഓൾ ചെയ്തിട്ടുള്ള എല്ലാം, യൂട്യൂബിൽ മീഷോ ഓൾ ചെയ്തിട്ടുള്ള എല്ലാവരും കാണിച്ചുകൊണ്ട് ഈ ഡ്രസ്സ് വന്നിട്ട്, മീഷോ ഓൾ അല്ല ആമസോൺ ഓൾ ഒക്കെ ചെയ്തിട്ടുള്ള എല്ലാ ഡ്രസ്സ് കാണിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പേര് വീഡിയോ കണ്ടിട്ട്, അതിപ്പോൾ നമ്മുടെ സീരിയൽ നടിമാർ, ഇപ്പം മലയാള സീരിയലിലാണ് സീരിയൽ നടിമാർ ഇപ്പം വീട്ടിൽ കുറേ പേര് കണ്ടിട്ടുണ്ട്. അത് ടിക്ടോക്കിലൊക്കെ ചെയ്യുന്ന റീല്, ഇൻസ്റ്റാഗ്രാം റീല് ചെയ്യുന്ന ഒരുപാട് പേര് ഞാൻ ഡ്രസ്സ് ഇട്ട് കണ്ടിട്ടുണ്ട്, നല്ല റിവ്യൂയും കാര്യങ്ങളും. അങ്ങനെ അങ്ങനെ വെച്ച ഡ്രസ്സാണിത്. എൻ്റെ ഇടയിൽ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ടോ തലപ്പൻ തീ? ഓക്കെ, അതാണ് ഈ ഡ്രസ്സ്. നിങ്ങൾക്കിപ്പം കണ്ടാൽ മനസ്സിലാക്കാനുള്ള എന്തുവാന്ന് ഈ ഡ്രസ്സ് ചെയ്താന്ന് ഞാൻ ഫോട്ടോ സൈഡിൽ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ സംഭവം എനിക്ക് വന്നുകൊണ്ട് എൻ്റെ കൂടെ പാൻറ്റും അതേപോലെ ഒരു ദുപ്പട്ടയും ഉണ്ട്. പാൻറ്റ് എൻ്റെ കയ്യിൽ ഇപ്പം ഇല്ല കേട്ടോ. അതുകൊണ്ട് ഈ ഒരു ദുപ്പട്ട, ദുപ്പട്ട എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല രസമുണ്ട്. കാരണം നമുക്ക് ഈ ഇതിൻ്റെ കൂടെ വേറെ ഇതിൻ്റെ കൂടെ ആയാലും പേര് നല്ല നല്ല രസമുണ്ട്. ഒരു കോട്ടൺ ഉണ്ടാണ്, കോട്ടൻ്റെ കേട്ടോ വരുന്നത്, കോട്ടനാണ് വരുന്നത്. സംഭവം ഈ സാധനം കൊള്ളാം, ഇത് വന്നപ്പോഴും കുഴപ്പമൊന്നുമില്ല, കാരണം വന്നപ്പോഴും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി പഴച്ച മൂന്നാമത് കിട്ടിയപ്പം എനിക്ക് ഹാപ്പി ആയിട്ടോ. ആ കറക്റ്റ് ആണ്, കറക്റ്റ് അളവും, അളവ് എന്ന് വെച്ചാൽ ഞാൻ ഓർഡർ ചെയ്ത മീഡിയം ആയിരുന്നു. എനിക്ക് ആ ടൈമിൽ കുറച്ചും കൂടി വണ്ണം കുറവായിട്ടുണ്ടായിരുന്നു, നല്ല ലൂസ് ആയിരിക്കും, നല്ല ലൂസായിരുന്നു ഡ്രസ്സ്. ഞാൻ ഫോട്ടോ, ഞാൻ ഇട്ടിട്ടുള്ള ഫോട്ടോ ഞാൻ സൈഡിൽ കാണിക്കും, ഫോട്ടോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അന്നേരം നല്ല ലൂസാണ് സംഭവം, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ലൂസായാലും കൊള്ളാം, ഫുൾ ഒരു സ്ട്രൈറ്റ് കട്ട് ഒരു കുർത്തി ഒരു ടോപ്പാണ് ഇത്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അത് ഈ സൈഡിലൊക്കെ ഇതേപോലെ ഇങ്ങനെ ഇത് വർക്കൊക്കെ വരുന്നുണ്ട് ഗോൾഡൻ കട്ടില്ല കേട്ടോ. എനിക്ക് സംഭവം ഇഷ്ടപ്പെട്ടു, നല്ല ഇട്ടപ്പം ഇണങ്ങുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. വേറെ ഒരു കംപ്ലൈൻറ്റ് സൈസിൻ്റെ കാര്യത്തിൽ വേറെ ഒരു കംപ്ലൈൻറ്റ് ഇല്ല, തുണി മെറ്റീരിയലൊക്കെ നോക്കിയിട്ട് എല്ലാം കറക്റ്റായിരുന്നു. പാൻറ്റ് കേട്ടോ, പാൻറ്റ് മാത്രം ഭയങ്കര വലുത്, എനിക്ക് അത് ഇഷ്ടപ്പെടില്ല. പാൻറ്റ് എനിക്ക് ഇഷ്ടപ്പെടില്ല, സത്യം പറയുന്നത് പാൻറ്റ് എനിക്ക് ഇഷ്ടപ്പെടില്ല. അത് ഭയങ്കര വലുത്, അത് അടിച്ചിട്ടാണെങ്കിലും ശരിയായിട്ടില്ല, അത് ഭയങ്കരമായിട്ട് വലിയൊരു ഒരു ഷേപ്പില്ലാത്ത രീതിയിൽ നടക്കുന്ന ഒരു മാത്രം പാൻറ്റ് ആയിരുന്നു. ആ പാൻറ്റിൻ്റെ ശേഖരം എനിക്ക് ഇതെനിക്ക് ഇഷ്ടപ്പെടുന്ന റേറ്റ് വരുന്നത് വെച്ചാൽ 573 രൂപയ്ക്കാണ് ഈ സാധനം ഞാൻ മേടിച്ചത്. സൈസ് ഒന്ന് മീഡിയം. ഞാൻ മേടിച്ചിട്ട് ഞാൻ ആ ഫംഗ്ഷൻ ആ അന്ന് ഇട്ടു, പോയിട്ട് ഞാൻ തിരിച്ച് വീട്ടിൽ വന്നപ്പോഴാണ് ഞാൻ ആ സത്യം അറിയുന്നത്. എന്തെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇവിടെ കണ്ടോ, കാണാൻ പറ്റുന്നില്ലെന്ന് തോന്നുന്നു കേട്ടോ, ഫുള്ള് നമ്മൾ കൈയുടെ ഇതില്ലേ, കൈയുടെ ഈ ജോയിൻ്റ് വരുന്നിടത്ത് മൊത്തം പിഞ്ച് പോയി ഇത്രയും ഭാഗം. അത് കാണാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ, കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ പിഞ്ച് പോയി കൈയുടെ ചുറ്റിനും, രണ്ട് കൈയുടെ ചുറ്റിനും ഇങ്ങനെ പിഞ്ച് പോയി കേട്ടോ. മൊത്തം ഞാൻ വീട്ടിൽ വന്നിട്ട് നോക്കി മൊത്തം പിഞ്ച് ചെയ്യുന്നത്, കാരണം എനിക്ക് ടൈറ്റ് ആവുന്ന ഡ്രസ്സ്, കാരണം നമുക്കിങ്ങനെ പിഞ്ച് പോകുന്നു വെച്ചാൽ നമുക്കതെങ്കിൽ കൈക്കുഴി ടൈറ്റ് അല്ലെങ്കിൽ കൈയുടെ ടൈറ്റ് ടൈറ്റ് ഡ്രസ്സൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഇടുമ്പോൾ പിഞ്ച് പോകുന്നത്. ഇതെനിക്ക് ലൂസായിരുന്നു ഈ സാധനം, ഫുൾ കൈയും ലൂസ്, ബോഡിയുടെ ഭാഗം മൊത്തം ലൂസായിരുന്നു ഈ സാധനം. എന്നിട്ടും ഫുള്ളി പിഞ്ചിട്ട് മൊത്തം പിഞ്ച് പോയൊക്കെ കണ്ട ഈ ഒരു കൈയുടെ ഭാഗം. ഞാൻ നല്ലോണം കാണിച്ചു തരാം കേട്ടോ, വേറെ ഞാൻ കാണിച്ചു തരാം നല്ലോണം കേട്ടോ. മൊത്തം ഇതായിരുന്നില്ല അതിൻ്റെ അവസ്ഥ, ഇതിൻ്റെ ആദ്യം ഇട്ട സമയത്തുള്ള അവസ്ഥയാണ് കാണേണ്ടത്. അത്രയ്ക്ക് കംപ്ലീറ്റും പിഞ്ചിട്ടായിരുന്നു മൊത്തം. ടൈറ്റ് ആയിട്ടുള്ള സാധനമാണ് ഞാൻ അങ്ങനെ സമാധാനം ചെയ്യണം, ഇത് ടൈറ്റും ആയിരുന്നില്ല, ലൂസായ സാധനം ഇത്ര പിഞ്ച് പോകാന്ന് വെച്ചാൽ എനിക്ക് അറിയത്തില്ല. പക്ഷേ നമ്മളിത് രണ്ടാമത് അടിച്ച് നമ്മൾ അവിടെ ഇട്ടിട്ട് നമ്മൾ മൊത്തം കൈയൊക്കെ അഴിച്ചിട്ട് വീണ് രണ്ടാമത് ഇത് മൊത്തം ആ പിഞ്ച് പോയ ഭാഗങ്ങൾ മൊത്തം അകത്തോട്ട് വെച്ച് അടിച്ചു കേട്ടോ, കംപ്ലീറ്റ് അകത്തോട്ട് വെച്ച് അടിച്ച് മൊത്തം അങ്ങനെ ശരിയാക്കി. അന്നേരം നമ്മൾ കറക്റ്റ് കണ്ടു, ഇത് ഇവിടെയൊക്കെ നമുക്ക് കണ്ടറിയായിരിക്കും, ഈ ഒരു ഭാഗമൊക്കെ നമ്മൾ വീണ്ടും അടിച്ചു കേട്ടോ, കംപ്ലീറ്റ് നമ്മൾ വീണ്ടും കൈയുടെ കംപ്ലീറ്റ് ചുറ്റും ഭാഗം മൊത്തം നമ്മൾ അടിച്ചു രണ്ടാമത്. കംപ്ലീറ്റും അടിച്ചു രണ്ട് കൈയുടെയൊക്കെ ഭാഗമൊക്കെ അടിച്ചു, എല്ലാം അടിച്ച് സെറ്റാക്കി വന്നു. അന്നേരം പിന്നെ കറക്റ്റ് കുഴപ്പമില്ല, വീണ്ടും നല്ല നല്ല ശരിയായി കേട്ടോ. വീണ്ടും ഒരു വട്ടം എൻ്റെ ചേച്ചി ഇട്ടിരുന്ന കേട്ടോ, ഇത് തന്നെ അവസ്ഥ. രണ്ടാമത് നമ്മൾ സംഭവം ഇട്ടിട്ടും രണ്ടാമത് മൊത്തം അടിച്ച് കംപ്ലീറ്റ് ആയി അടിച്ചിട്ട് വീണ്ടും അവൾ ഒരു വട്ടം ഇട്ടപ്പം മൊത്തം ഇതേപോലെ പിഞ്ച് പോയി. ആ നൂല് മൊത്തം തയ്യൽ മൊത്തം എടുത്തറിയാം, ആ ഒരു മൊത്തം ചിലയിടത്ത് കൈക്കുഴിയുടെ ഭാഗത്തായാലും എല്ലാ തയ്യലും മൊത്തം അതേപോലെ എടുത്തറിയാം കേട്ടോ. കുറച്ച് തയ്യലും കാര്യങ്ങളും ഒക്കെ അതേ നമ്മൾ നേരത്തെ പിഞ്ച് പോയി അടിച്ച ഭാഗങ്ങളിലൊക്കെ അതേപോലെ ഇരിപ്പുണ്ട്. അതിൻ്റെ അപ്പുറത്തോട് വെച്ച് വീണ്ടും അതേപോലെ തന്നെ കേട്ടോ അവസ്ഥ ഇതിൻ്റെ. അതിൻ്റെ അപ്പുറത്തോട് വെച്ച് വീണ്ടും അതേപോലെ തന്നെ പിഞ്ച് പോയിട്ടുണ്ട് മൊത്തം. ഇതിനി വീട്ടിടാൻ മാത്രം സംഭവം കൊള്ളത്തോളൂ, വേറെ ഒരു ഗുണവും ഈ സാധനം കൊണ്ടില്ല. പുറത്തോട്ട് നമുക്ക് ഇട്ടുകൊണ്ട് പോകാൻ പറ്റത്തില്ല, മൊത്തം പിഞ്ച് പോയിക്കൊണ്ടിരിക്കുക, കംപ്ലീറ്റ് ആയിട്ട് പിഞ്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ഈ ഗോൾഡൻ പ്രിൻ്റ് ഇല്ലേ ഇതിനകത്ത് തന്നെ, ഈ കുട്ടി കുട്ടി പ്രിൻ്റ്, ഈ സാധനം മൊത്തം മങ്ങി, കളറ് കംപ്ലീറ്റ് മങ്ങിയിട്ട്
ഇത് തേച്ച് ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം നമുക്ക് ഇത് റയോൺ ആണ് മെറ്റീരിയൽ. നമുക്ക് ഇതൊരു വട്ടം ഇട്ട് നമുക്കിട്ട് പിന്നെ നമ്മൾ അടുത്തൊരു തേക്കണം, അല്ലെങ്കിൽ ചുളുങ്ങി നാറി കഴുകി തിരുമ്പോൾ ചുളുങ്ങി നാറി ഇരിക്കുന്നത്. നമ്മൾ തേച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ തേച്ച് കഴിഞ്ഞതിന് കുഴപ്പമെന്ന് വെച്ചാൽ ഇങ്ങ് കാണാൻ പറ്റുന്നുണ്ടോ? ഇതിനകത്ത് കാണാൻ പറ്റുന്നില്ല കേട്ടോ, വീടിക്ക് അത് കാണാൻ പറ്റുന്നില്ല. ഞാൻ കാണിച്ചതല്ല, ഈ നമ്മളെ ബാക്കിലത്തെ ഇതില്ലേ, ബാക്കിലത്തെ കുത്തൊക്കെ മേൾ ഇവിടെ ഫ്രണ്ടിലോട്ട് പതിഞ്ഞിട്ടുണ്ട്. ഫ്രണ്ടിൽ ആ ഒരു കുത്ത് മൊത്തം പതിഞ്ഞിട്ട് കറുത്ത കറുത്ത പാട് പോലെ കുഞ്ഞു കുഞ്ഞു കുത്ത് മൊത്തം ഉണ്ട് ഫ്രണ്ടിൽ മൊത്തം. പക്ഷെ എനിക്കൊന്നും വീഡിയോയിൽ അത് അറിയാൻ പറ്റുന്നില്ല കേട്ടോ. നല്ലപോലെ ഞാൻ അത് കാണിച്ചു തരാം. മൊത്തം ആ ഫ്രണ്ടിൽ ബാക്കിലത്തെ ആ കുഞ്ഞു കുഞ്ഞ് ആ ഡോട്ട് മൊത്തം ഫ്രണ്ടിൽ മൊത്തം ബ്ലാക്ക് കളറിൽ മൊത്തം പറ്റുന്നുണ്ട്. ഇന്ന് ഫ്രണ്ടിൽ മൊത്തവും വേണ്ടി, അതേപോലെ തന്നെ ആ ഒരു ഗോൾഡൻ കളർ മൊത്തം പ്രിന്റ് മൊത്തം പോയി ഡാർക്ക് കളറായിട്ടുണ്ട് കേട്ടോ. ബാക്കിലും അതേപോലെ തന്നെ കേട്ടോ അവസ്ഥ, ബാക്കിലും ആ ഒരു അവസ്ഥ തന്നെയാണ്. കുഞ്ഞു കുഞ്ഞു ഡോട്ട് പോലത്തെ ബാക്കിൽ വീണിട്ടുണ്ട്. ഇതെന്താണ് വലിയ നല്ല സാധനം എന്ന് പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഞാൻ നമ്മൾ സാധാരണ സംഭവം കൈ കിട്ടുമ്പോൾ നമ്മൾ ആദ്യം ഇടുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ യൂസ് ചെയ്ത് കഴിയുമ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് സ്വഭാവം. നമ്മൾ മറ്റേ ബെഡ്ഷീറ്റ് പോലെ തന്നെ ആദ്യമേ കാണുമ്പോൾ ഹാ സൂപ്പർ. പക്ഷേ യൂസ് ചെയ്ത് കഴിയുമ്പോൾ കറക്റ്റ് സ്വഭാവം അറിയുന്ന പോലെ തന്നെയാണ് കേട്ടോ. ഇത് ഇതിൻ്റെ റേറ്റ് 473 രൂപയാണ്. 3 വട്ടം എനിക്ക് അടുപ്പിച്ച് കിട്ടിയ പണി. പക്ഷേ ഇതിനൊക്കെ പിന്നെ റിട്ടേൺ അയക്കാനൊന്നും പറ്റത്തില്ലല്ലോ നമുക്ക്. നമ്മൾ ഇട്ട് യൂസ് ചെയ്ത് കുറേ നാൾ കഴിഞ്ഞു പിന്നെ നമുക്ക് റിട്ടേൺ വേറെ ഒരു ഇതും ഇല്ലാത്ത അവസ്ഥയായി. പിന്നെ അപ്പോഴൊരു ഗുണമെന്ന് വെച്ചാൽ ഈ ഒരു ദുപ്പട്ട കേട്ടോ, എന്താ പറയുക, ആ ഇതിലെങ്കിലും നമുക്കൊന്ന് സമാധാനിക്കും. ഈ പട്ട നല്ല കൊള്ളാം, നല്ലതാണ്. നമുക്ക് വേറെ ഏതെങ്കിലും പ്ലെയിൻ കുർത്തികളോടെയൊക്കെ പേറി അത്രയ്ക്ക് നല്ലതാണ് കേട്ടോ. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ട്. സംഭവം കൊള്ളാം, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് പിന്നെ ഉണ്ട് പറയാൻ വേണ്ടിയിട്ട്. ഈ സാധനം ഈ ആപ്പാട് ഈ ഒരു ഇതിൻ്റെ ഇത് വരുന്നതിന് ഈ ഒരു ദുപ്പട്ട മാത്രമേ ഉള്ളൂ കേട്ടോ നല്ലതായിട്ട് വരുന്നതെന്ന് വെച്ചാൽ. എനിക്ക് 3 വട്ടം അടുപ്പിച്ച് എനിക്ക് കിട്ടി മീഷോയിൽ നിന്ന് അടി പണി കിട്ടി. പിന്നെ ഞാൻ മീഷോ സാധനം മേടിച്ചിട്ടുണ്ട്. പിന്നെ മീഷോ വേറെ സാധനം മേടിച്ചിട്ടില്ല. ഇപ്പം കഴിഞ്ഞ ഹോളും ഞാൻ മീഷോ നമ്മൾ ഞാൻ ഇപ്പേക്കുന്ന ഈ ടീഷർട്ടൊക്കെ മീഷോ തന്നെ മേടിച്ചത്. പക്ഷെ അതിന് ശേഷമുള്ള പറയുന്നത് വെച്ചാൽ ഞാൻ തപ്പും ഒരുപാട് സമയം എടുത്ത് ഞാൻ നോക്കും കേട്ടോ. 2-3 ദിവസമായിരുന്നു മീഷോ സാധനം ഒരു സാധനം മേടിക്കാൻ പറഞ്ഞു. 2-3 ദിവസം ഇരുന്ന് ഒരു ദിവസം മൊത്തം ഇതൊക്കെ നോക്കിയിട്ടാണ് ഞാൻ അത്രയ്ക്കും റിവ്യൂയും കാര്യങ്ങളും ഒക്കെ ഉള്ള സാധനങ്ങൾ മാത്രമേ മീഷോയിൽ പിന്നീട് മേടിക്കത്തുള്ളൂ. മെറ്റീരിയലും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് മാത്രമേ മേടിക്കത്തുള്ളൂ. ആദ്യത്തെ രണ്ടാണ് ഓർമ്മ, ആദ്യമേ ഓർമ്മ മേടിച്ചത് വേറെയാണ് എനിക്ക് വന്നത്. രണ്ടാമത് മേടിച്ച് ഇതേപോലെ പിഞ്ചിട്ടാണ് ഇരുന്നത്. അത് മാറ്റി കൊടുത്തിട്ട് അടുത്തത് മേടിച്ചപ്പോഴും അതും ഓരോരോ യൂസ് ചെയ്തപ്പോൾ ഇത് തന്നെ അവസ്ഥ. ഇതൊക്കെയാണ് എനിക്ക് മീഷോയിൽ നിന്ന് കിട്ടിയ പണിയെന്ന് പറയുന്നത് 3 എണ്ണം. പക്ഷേ ഇതെനിക്ക് ഒന്നൊരു പണി, എനിക്ക് ആ ബെഡ്ഷീറ്റും മറ്റേ ആ ഒരു അതും എനിക്ക് അത്രയ്ക്ക്. പക്ഷേ ഇതെനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട് മേടിച്ചിട്ട് നമ്മൾ അത്ര റിവ്യൂയും കാര്യങ്ങളും ഒക്കെ കണ്ട് നമ്മൾ യൂട്യൂബിലൊക്കെ കണ്ടിട്ട് നമ്മൾ മേടിച്ചിട്ടാണ്. എന്നിട്ട് അത് ഇതായി പോലെ സങ്കടം എനിക്കുണ്ടായിട്ട്. ഇപ്പോഴും ഞാൻ അങ്ങനെ ഒറ്റ വട്ടം യൂസ് ചെയ്തിട്ടുള്ളൂ ഈ സാധനം, ഒരു വട്ടം കേട്ടിട്ടുള്ളൂ. അത്രയ്ക്ക് പ്രതീക്ഷിച്ച് വെച്ചിട്ട് ഒരു വട്ടം ഞാൻ യൂസ് ചെയ്തിട്ട് ആ ഒരു പോലെ എനിക്ക് ടൈറ്റ് ആയിരുന്നു. ഇങ്ങനെ അങ്ങനെ പറയാം, ടൈറ്റ് എനിക്ക് ടൈറ്റ് ആയിട്ടാണ് അത് പിഞ്ചിട്ട് പോയത്. എനിക്ക് ലൂസായിട്ടാണ് സാധനം. ഞാൻ മനഃപൂർവ്വം അടിക്കുന്നത് ഇത് വന്നപ്പോൾ ഒറ്റ തയ്യലേ ഉള്ളൂ, ഒറ്റ അടിയേ ഉള്ളൂ ഇതിന്. ഉടുപ്പിന് ഒറ്റൊരു അടിയിലാണ് ഈ ഡ്രസ്സ് മൊത്തം ഇരിക്കുന്നത്. ഞാൻ ലോക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അടിച്ചില്ല കേട്ടോ അന്ന്. ഞാൻ എന്നിട്ട് കൊണ്ടുവന്നാൽ അടിച്ചില്ല, കാരണം ഞാൻ ലൂസായിട്ട് കിടക്കട്ടെ സംഭവം ലൂസായിട്ട് കൊടുക്കുന്ന കിടക്കുന്ന ഞാൻ കുറച്ചും കൂടി ഭംഗിയായിട്ടു. അങ്ങനെയാണ് ഞാൻ ഒന്ന് ഷേപ്പ് അടിച്ചിട്ട് ഒന്നുമില്ലാണ് സാധനം. എന്നിട്ട് ഞാൻ ഒരു വട്ടം ഇട്ടിട്ട് മുതം കീറിപ്പോയെന്ന് വെച്ചാൽ പിന്നെ പിഞ്ചിട്ട് പോയി പിഞ്ച് പോയെന്ന് വെച്ചാൽ ഇത് 3 വട്ടം എനിക്ക് മീശോയിൽ നിന്ന് കിട്ടിയ പണികളെന്ന് പറഞ്ഞാൽ ഉറങ്ങാൻ ഞാനിരുന്ന് മേടിച്ചതാണ്. ബാക്കി 3 എണ്ണം ഇല്ല, 2 എണ്ണം ഞാൻ ഇരുന്ന് മേടിച്ച പണിയാണ്. ഇതിനകത്ത് ഞാനായിട്ട് വരുത്തി വെച്ചതാണ്, ബാക്കി 1 എണ്ണം മാത്രം അതെൻ്റെ വീട്ടുകാരായിട്ട് വരുത്തി വെച്ച പണിയാണ്. അന്നേരം ഇത് 3 ആണ് എനിക്ക് മീശോയിൽ നിന്ന് കിട്ടിയ പണിയെന്ന് പറയുന്നത്. മീശോയിൽ മാത്രമല്ല, ഇപ്പം സെല്ലേഴ്സിൻ്റെ കുഴപ്പമായിരിക്കും കേട്ടോ, അത് പല പല സെല്ലേഴ്സ് ആയിരിക്കും വിൽക്കുന്നത്. അവരിപ്പം നമുക്ക് പറ്റിക്കുന്നതായിരിക്കും നമ്മൾ. ആ ഒരു കാര്യം കൂടെ ഉണ്ടോ ഇതിനകത്ത്, ഒരുപാട് ചെല്ലസ് ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് പണി കിട്ടാൻ സാധ്യത കുറച്ച് കൂടുതലാണ്. നമുക്കിപ്പം ചില ആൾക്കാരെ കയ്യിൽ നിന്ന് നല്ലതായിരിക്കും, ചില ആൾക്കാരെ കയ്യിൽ നിന്ന് മോശമായിരിക്കും വരുന്നത്. അപ്പം മൊത്തത്തിൽ മീഷോയുടെ കുറ്റം പറയാൻ നമുക്ക് എല്ലാവരും പറയാൻ പറ്റത്തില്ല. കാരണം ഈ വിൽക്കുന്ന ചെല്ലാസിൻ്റെ ഒരു ഇതുണ്ട്. അവർ ചിലപ്പം അവരിപ്പോൾ ഒരാൾക്ക് നല്ലതാണെങ്കിൽ അയക്കുന്നെങ്കിൽ മറ്റൊരാൾക്കിപ്പോൾ മോശമായിരിക്കും അയക്കുന്നത്. എന്നെ പോലെ ഇങ്ങനെ പണി കിട്ടുകയും ചെയ്യാന്നേരം ഇത്രയാണ് ഇന്നത്തെ വീടിൻ്റെ കാര്യം. വീട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീട് ഇഷ്ടപ്പെട്ടു തന്നെ എപ്പോഴും പറയുന്നവരെ തന്നെ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്തേക്കുക കേട്ടോ. എന്നാൽ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.